ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10Kയുടെ താഴെ ഒരു ഗെയിമിംഗ് പി സി എങ്ങനെ ബിൽഡ് ചെയ്യാനുള്ളതാണ്. അതിൻ്റെ കോമ്പണൻസിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് GTA 5 പബ്ജിയും ഫ്രീ ഫയർ ഇമുലേറ്റർ വെച്ച് കുറേ ഗെയിംസ് കളിക്കാൻ പറ്റും. ഫ്രീ ഫയറും കളിക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം എല്ലാ ഗെയിംസും 720p റെസൊല്യൂഷനിലിട്ട് നല്ല അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റും. എല്ലാ ഗെയിമും ഫിനിഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ സ്ട്രീം ചെയ്യാൻ ഇച്ചിരി പാടാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം സ്ട്രീം ചെയ്യാനും പറ്റും. പിന്നെ ഈ പി സിയുടെ വില വരുന്നത് 10Kയുടെ താഴെയാണ്. പിന്നെ നിങ്ങൾ മോണിറ്ററൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. പി സി ബിൽഡിൽ ആരും ഇൻക്ലൂഡ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് 20Kയുടെ താഴെ ഗെയിമിംഗ് പി സി ബിൽഡ്. ആ വീഡിയോ എല്ലാവരും പോയി കാണണം. നിങ്ങൾ കുറച്ചുകൂടി ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ അതും പോയി കാണാം. പിന്നെ അതിൻ്റെ ലിങ്ക് ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ കോമ്പണൻറ്റ് നമ്മുടെ പ്രോസസ്സറാണ്. ഇത് ഇച്ചിരി ഓൾഡായിട്ടുള്ള പ്രോസസ്സറാണ്. i3 530 പ്രോസസ്സർ. ഇതിന് 4 MB ക്യാച്ച് മെമ്മറി വരുന്നുണ്ട്. പിന്നെ 2.93 GHz വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇൻബിൽട്ടായിട്ട് ഇൻറ്റൽ HD ഗ്രാഫിക്സ് കിട്ടും. പക്ഷേ അത് അത്ര പോരാ, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഗ്രാഫിക്സ് കാർഡ് ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ മാക്സിമം മെമ്മറി സൈസ് എന്ന് വെച്ചാൽ നിങ്ങൾ 16 GB റാം വരെയ്ക്ക് ഇടാം. പിന്നെ ഇതിൽ DDR3 റാം ഒന്ന് സപ്പോർട്ടാവുന്നത്. പിന്നെ നിങ്ങൾക്ക് 21 GB/s വരേക്കും നിങ്ങൾക്ക് ഫയൽ ട്രാൻസ്ഫറിൻ്റെ സ്പീഡുണ്ട്. പിന്നെ ഗ്രാഫിക്സ് കാർഡിൻ്റെ ഫ്രീക്വൻസി വരുന്നത് 733 MHz ആണ്. പിന്നെ ഇത് നല്ല പ്രോസസ്സറാണ്, പക്ഷേ തേർഡ് ജനറേഷൻ പ്രോസസ്സറാണ്. ഇതിൽ നിങ്ങൾക്ക് 64 ബിറ്റ് എല്ലാം സപ്പോർട്ടാവും. ഇതിൽ നിങ്ങൾക്ക് മിക്കവാറും ഗെയിംസ് കളിക്കാൻ പറ്റും. മിക്കവാറും ഗെയിംസിൻ്റെ മിനിമം റിക്വയർമെൻറ്റ് i3 ആണ്. അത് ഇതിലുണ്ട്. നമ്മുടെ ബിൽഡിൽ i3 നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അടുത്ത കോമ്പണൻറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ അടുത്ത കോമ്പണൻറ്റ് മദർ ബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് സെബ്രോണിക്സിൻ്റെ മദർ ബോർഡാണ്. ഇൻറ്റലിൻ്റെ i3 i5 i7 ഈ 3 പ്രോസസ്സറിനും സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മോഡലെന്ന് വെച്ചാൽ H55 ചിപ്സെറ്റ്. പിന്നെ ഇതിൽ വില വരുന്നത് 3500 റുപ്പീസാണ്. പിന്നെ ഇതിൽ 2 റാം സ്ലോട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഫാനും വരുന്നുണ്ട്. നമ്മുടെ പ്രോസസ്സറിന് കറക്റ്റ് മാച്ചാണ്. പിന്നെ നമ്മുടെ ഗ്രാഫിക്സ് കാർഡിന് എല്ലാ സപ്പോർട്ടുണ്ട്. പിന്നെ എല്ലാ നമ്മുടെ നോർമൽ മദർ ബോർഡിലുള്ള എല്ലാ പിൻസും ഉണ്ട്. നമ്മുടെ അടുത്ത കോമ്പണൻറ്റ് ഗ്രാഫിക്സ് കാർഡ് ASUS GeForce GT 710 ഗ്രാഫിക്സ് കാർഡാണ്. ഇത് 2 GB ഗ്രാഫിക്സ് കാർഡ്, DDR5 ഗ്രാഫിക്സ് കാർഡാണ്. ഇതിൽ HDMI പോർട്ടും VGA പോർട്ടും DVI പോർട്ടും എല്ലാം ഉണ്ട്. പിന്നെ ഇത് DDR5 പോർട്ടായ കാരണം ഗ്രാഫിക്സ് കാർഡായ കാരണം നല്ല സ്പീഡ് ഉണ്ടാകും. പിന്നെ എൻ്റെ പ്രൈസ് ഒരു 4200 ആ റേഞ്ചിലേക്കുള്ള ആമസോണിൻ്റെ പ്രൈസ്. ലോക്കൽ ഷോപ്സിൽ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് റാം നിങ്ങൾ DDR3 4 GB റാം മേടിക്കണം. 4 GB റാമിന് മുകളിൽ മേടിക്കണമെങ്കിൽ കുറച്ചുകൂടി ബഡ്ജറ്റാവും. കാരണം ഇത് 10,000 താഴെയുള്ള പി സിയാണ്. അത് കാരണം നിങ്ങൾ 4 GB റാമേ പ്രതീക്ഷിക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾ 4 GB റാം മേടിക്കുക, അല്ലെങ്കിൽ 2 GBയുടെ 2 സ്റ്റിക്ക് മേടിക്കുക. 2 സ്റ്റിക്ക് നമ്മുടെ മദർ ബോർഡിൽ സപ്പോർട്ട് ആവുന്നുണ്ട്. നിങ്ങൾ 2 സ്റ്റിക്കും മേടിക്കാം. 2 സ്റ്റിക്ക് മേടിച്ചാൽ സ്പീഡ് കൂടും, പക്ഷെ നിങ്ങൾ ഫ്യൂച്ചറിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. 4 GB മേടിച്ചാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ 8 GB ആയിട്ടോ 16 GB ആയിട്ടോ മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഹാർഡ് ഡിസ്ക് നിങ്ങൾ കുറച്ച് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ SSD മേടിക്കാൻ ട്രൈ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ 320 GBയുടെ ഒരു ഹാർഡ് ഡിസ്ക് മേടിക്കണം. അതിൻ്റെ ഒരു പ്രൈസ് എന്ന് വെച്ചാൽ 1100 ആണ്. ഇതിലും കുറയാൻ ചാൻസ് ഉണ്ട്, 800 എന്നൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ അതൊന്നും മേടിക്കാൻ ട്രൈ ചെയ്യണം. മാക്സിമം SSD ആണ് നല്ലത്. നിങ്ങൾക്ക് SSD ആകുമ്പോൾ നിങ്ങൾക്ക് ബൂട്ട് ചെയ്യുന്ന ടൈമും സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് വിൻഡോസ് എല്ലാം സ്പീഡായിരിക്കും. M151 മേടിക്കണം. അത് നല്ല ക്യാബിനറ്റാണ്. അതിൻ്റെ കൂടെ SMVSും കിട്ടും. പിന്നെ 6 GB ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല, കാരണം അത് ബഡ്ജറ്റ് ഗെയിമിംഗ് പി സിയാണ്.
പിന്നെ അതിൻ്റെ പ്രൈസ് ഒരു 1000 ആ റേഞ്ചിലേ ഉണ്ടാവും. പിന്നെ അത് മേടിക്കണം. പബ്ജി, അസാസിൻ ക്രീഡ് അതുപോലെ കുറേ ഗെയിംസ് കളിക്കാം. GTA 5യുടെ ഫ്രെയിം റേറ്റ്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു 32 FPS അതുപോലെ ആവറേജ് ആയിട്ട് കിട്ടും. നിങ്ങൾ 1080p വെക്കുകയാണെങ്കിൽ ഒരു 20-25 ആ റേഞ്ചിൽ കിട്ടും. അത് അത്യാവശ്യം നല്ല FPS ആണ്. സ്ട്രീം ഇച്ചിരി പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് പബ്ജിയും കളിക്കാം, അസാസിൻ ക്രീഡ്സ്, പിന്നെ RDRും കളിക്കാം. പിന്നെ 2GB ഡെഡിക്കേറ്റഡ് ഗ്രാഫിക്സ് കാർഡുണ്ട്. അതാണ് നിങ്ങൾക്ക് സ്ട്രീമും സ്ക്രീൻ റെക്കോർഡും എല്ലാം ചെയ്യാം. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ ഈ PC നല്ല യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്കെല്ലാം ഒരു എൻട്രി ലെവൽ ഗെയിമിംഗ് PC ആയ കാരണം നിങ്ങൾക്കെല്ലാം പഠിക്കാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്.